ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഗിദൂസ് ഹെയർ കെയർ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നാച്ചുറലായിട്ട് മുടി സ്ട്രെയ്റ്റൻ ചെയ്യാനായിട്ടും മുടിക്കുണ്ടാകുന്ന പൊട്ടൽ മാറാനായിട്ട്, അതായത് സ്പ്ലിറ്റൻസ് പോലുള്ള പ്രശ്നങ്ങളും, മുടി പൊട്ടിപ്പോകുന്നു എന്ന് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള മുടി പൊട്ടിപ്പോകലാകട്ടെ, സ്പ്ലിറ്റൻസ് ആകട്ടെ, അത് ഒഴിവാക്കാനായിട്ടും റഫ് ഹെയറെല്ലാം മാറ്റി നല്ല സിൽക്കി ഹെയർ ആകാനായിട്ടും നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള നാച്ചുറൽ ടിപ്സിനായിട്ട് ചാനൽ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ വരുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാം. നമുക്ക് ചില ആളുകൾക്കൊന്നും മുടിയിൽ അധികം ചുരുളിച്ചൊന്നും ഇഷ്ടമുണ്ടാവില്ല, സ്ട്രെയിറ്റ് ഹെയർ ആയിരിക്കും ഇഷ്ടമുണ്ടാവുക. എന്നാൽ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് സ്ട്രെയിറ്റൻ ചെയ്യാനായിട്ട് ഒത്തിരി ആളുകൾക്ക് പേടിയുള്ള സംഭവമാണ്, വേറെ ഒന്നുമല്ല. ബ്യൂട്ടി പാർലറിൽ പോയിട്ട് സ്ട്രെയിറ്റൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി കൊഴിയുന്നു എന്ന് എല്ലാവരും പറയുന്ന കാര്യമാണ്. നമ്മൾ എങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലും മുടി നന്നായിട്ട് കൊഴിയും. അത്തരത്തിലുള്ള മുടി കൊഴിച്ചിൽ ഒഴിവാക്കാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈ പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് നമുക്ക് മുടി സ്ട്രെയിറ്റൻ ചെയ്യാനായിട്ട് പറ്റും. മുടി സ്ട്രെയിറ്റൻ ചെയ്യാനായിട്ട് മാത്രമല്ല, മുടി നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട്, ഒത്തിരി ആളുകൾക്ക് മുടി നല്ല റഫ് ഹെയർ ആയിരിക്കും, ഡ്രൈ ഹെയർ ആയിരിക്കും, അപ്പോൾ അതൊക്കെ മാറ്റി നല്ല സിൽക്കി ഹെയർ ആകാനായിട്ടും ഈ ഒരു പാക്ക് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പർ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ തലയിലുള്ള ഫംഗസ് ഒഴിവാക്കാനായിട്ട്, ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും വരാതിരിക്കാനായിട്ടും ഈ പാക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് ഞാൻ പറയാം. ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ആവശ്യമുള്ളത് 1 കപ്പ് നാളികേര പാലാണ് ആദ്യം തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതും നല്ല തിക്ക് നാളികേര പാലെടുക്കാനായിട്ട് നോക്കുക. അതായത് നാളികേരത്തിൽ വളരെ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി അടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് വെള്ളം ചേർക്കാതെ പാലെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് ഒന്നാമത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഇനി അതിലേക്ക് നമുക്ക് 1 മുട്ടയുടെ വെള്ള ചേർത്തിട്ട് നന്നായി മിക്സിയിൽ അടിച്ചെടുക്കണം. നമ്മുടെ പാക്ക് റെഡിയായി കഴിഞ്ഞു. ഈ രണ്ട് ഇൻഗ്രീഡിയൻ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ പാക്ക് ചെയ്യാൻ പോകുന്നത്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ പാക്ക് നമ്മുടെ സ്കാൽപ്പിലേക്കും ഹെയറിലേക്കും നന്നായി പുരട്ടിക്കൊടുക്കുക. നന്നായി പുരട്ടിയതിന് ശേഷം നന്നായി നിങ്ങൾക്ക് മുടി സ്ട്രെയിറ്റൻ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണ് എങ്കിൽ മാത്രം ഈ പാക്കിട്ടതിന് ശേഷം മുടിയൊന്ന് നന്നായി ചീർപ്പ് കൊണ്ട് ചീകി കൊടുക്കുക. നല്ല ഗ്യാപ്പുള്ള, അതായത് പല്ലകലമുള്ള ചീർപ്പ് കൊണ്ട് ചീകി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നന്നായി ചീകി കൊടുക്കുക, മുടി കെട്ടിവെക്കരുത്. സാധാരണ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ മുടി കെട്ടിവെക്കാൻ പറയാറുണ്ട്. ഇത് നന്നായി ചീകി കൊടുക്കുക. വീണ്ടും ഒരു 5 മിനിറ്റ്സ് കഴിയുമ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന പാക്ക് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആകിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വീണ്ടും പഴയതുപോലെ തന്നെ പാക്ക് അപ്ലൈ ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചീകി കൊടുക്കുക. ഇത് സ്ട്രെയിറ്റൻ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് സ്ട്രെയിറ്റൻ ഒന്നും ആകണമെന്നില്ല, നിങ്ങളുടെ മുടിയൊന്ന് സിൽക്കി ഹെയർ ആകാനായിട്ട്, അതുപോലെ തന്നെ ഡാൻഡ്രഫ് പോകാനായിട്ട്, സ്പ്ലിറ്റൻസ് ഇല്ലാതിരിക്കാനായിട്ടാണ് നിങ്ങൾ ഈ പാക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സാധാരണ പാക്ക് ഇടുന്ന പോലെ തന്നെ സ്കാൽപ്പിലും ഹെയറിലും നന്നായി ഇട്ട് വയ്ക്കുക. അത് കഴിഞ്ഞ് നമുക്ക് മുടി കെട്ടി വയ്ക്കാം. നിങ്ങൾക്ക് സ്ട്രെയിറ്റൻ ഹെയർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ മുടി കെട്ടി വയ്ക്കാം, ഏതെങ്കിലും ഒരു ഷവർ ക്യാപ്പ് കൊണ്ട് കവർ ചെയ്യാം. ഇത്രേ ചെയ്യേണ്ടു. സ്ട്രെയിറ്റൻ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് കൂടുമ്പോൾ ഈ പാക്ക് വീണ്ടും വീണ്ടും ചെയ്ത് കൊടുക്കുക. മുടിയൊന്നും നന്നായി ചീകി കൊടുക്കുക, സ്ട്രെയിറ്റൻ ചെയ്ത് ഈരി കൊടുക്കുക. ഒരു 30 മിനിറ്റ്സ് മിനിമം, 1 അവർ വയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. മിനിമം 30 മിനിറ്റ്സ് കഴിഞ്ഞിട്ട് അത് വാഷ് ചെയ്യുക. വാഷ് ചെയ്യുമ്പോൾ മുട്ടയുടെ സ്മെല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിക്കുക. വാഷ് ചെയ്യുക. നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രം മുടി നന്നായിട്ട് ചീകി കൊടുക്കുക. വീണ്ടും നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രം ചീകി കൊടുക്കുക. നല്ല അടിപൊളി ഹെയർ ആയിട്ടുണ്ടാവും. ഈ ഒരു പാക്ക് നിങ്ങൾ 2-3 വട്ടം ആഴ്ചയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടിക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ടും, അതായത് മുടിക്കുണ്ടാകുന്ന ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങൾ മാറാനായിട്ടും, അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് ഇല്ലാതിരിക്കാനായിട്ടും, മുടി വളരെ പെട്ടെന്ന് വളരാനായിട്ട്, അതായത് പ്രോട്ടീൻ പാക്കാണിത്. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത് മുട്ടയാണ്. മുട്ടയിൽ ഒരുപാട് പ്രോട്ടീൻസ് ഉള്ളതാണ്. അതുപോലെ തന്നെ നാളികേരപ്പാല് നമ്മുടെ മുടിക്ക് നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട്, ഡ്രൈനെസ് ഒഴിവാകാനായിട്ടൊക്കെ നല്ലതാണ്. അപ്പോൾ ഈ പാക്ക് ആഴ്ചയിൽ 2-3 വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോസ് ഏതാണോ അത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം ആ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ ചെയ്യുന്നത് സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് നാച്ചുറലായിട്ട് ഹെയർ എങ്ങനെ സ്ട്രെയിറ്റൻ ചെയ്യാം, അതുപോലെ മുടി പൊട്ടിപ്പോകുന്നു, സ്പ്ലിറ്റൻസ് ഒഴിവാക്കാനായിട്ട് ഏത് പാക്കാണ് ചെയ്യേണ്ടേ എന്നൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ അടുത്ത ദിവസം ഇതിലും നല്ല കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം ഗീതു. ബൈ.